അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതാ ഒരു മട്ടൻ കറി ആയിട്ടാണ്, കൂടെ നെയ്ച്ചോറാണ് കോമ്പിനേഷന്. മട്ടൻ കറി അടിപൊളി മട്ടൻ കറി ആയിരുന്നു, നല്ല ഫ്രഷ് മട്ടൻ കിട്ടിയപ്പോൾ ഒരു മട്ടൻ കറി. അപ്പം നമുക്ക് മട്ടൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിലേക്ക് ഞാൻ രണ്ട് സവാള തന്നെ എടുത്തിട്ടുള്ള, അപ്പോൾ അതിൻ്റെ നേരെ പകുതി ഒരു സവാള ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഞാനൊരു കുറച്ച് അധികം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ടേസ്റ്റ് കിട്ടും, ഇഞ്ചി വെളുത്തുള്ളി കൂടുതലുണ്ടെങ്കിൽ. അത് പകുതി ഞാനൊന്ന് വയ്യ ഉള്ളിയും ഒന്ന് മസാല ആക്കാനുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിലേക്ക് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഈ മട്ടനിലേക്കുള്ള ഉപ്പാണ് കേട്ടോ ഇട്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണിൻ്റെ അത്ര കുരുമുളക്. ഇതൊക്കെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറക്കും ചെയ്യാം കേട്ടോ. പിന്നെ രണ്ട് വലിയ സ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മട്ടനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ മട്ടനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 1 കിലോ മട്ടന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു സാധാരണ പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു വലിയൊരു പീസായിരുന്നു, അതിന് ഞാനാണ് കട്ട് ചെയ്തത്. അതിനി നമുക്ക് ഈ മസാല ഇതെല്ലാം കൂടി ശരിക്കൊന്ന് കുഴച്ചിട്ട് എല്ലാം ഒന്ന് കുഴക്കുക. എന്നിട്ട് നമുക്ക് ഒരു 4 വിസിൽ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ വെന്തതിൻ്റെ ശേഷം 4 വിസിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്ന് വെന്തിനൊന്നില്ലേ. എന്നിട്ട് പിന്നെ വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ 5 or 6 വെച്ചാൽ ചിലപ്പോൾ അത് വെന്ത് പോകും. ചില മട്ടന് പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിത് ശരിക്കും കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ തക്കാളി ഇടുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വലുതല്ല, ഒരു സാധാരണ മീഡിയം സൈസുള്ള ഒരു തക്കാളി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ശരിക്കും കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയിട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം, 1/2 ഗ്ലാസ് 1 ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം. നമുക്ക് മട്ടൻ കറിക്കുള്ള മസാല റെഡിയാക്കാം. അതിന് ഞാനിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഡ്രൈ ചെയ്ത 1/2 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂണ് പെരുംജീരകം, വലിയ ജീരകമാണ്, ഒരു ചെറിയ 2 കഷ്ണം പട്ട, 2 ഏലക്ക, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ലേശം പൊട്ടുമ്പോൾ, ഒന്ന് ലേശം ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കി ഒരു ഉള്ളിയും കൂടി ഉണ്ട്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു ഉള്ളി ഞാൻ തന്നെ കട്ടില്ലാണ്ട് തന്നെ കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. വീട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ച വീഡിയോ ഓണാണെന്ന്, അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിതാ വാടിക്കൊണ്ടുണ്ട്, ഒന്ന് നല്ല വാടി വരട്ടെ. അപ്പുറത്തെ അടുപ്പിൽ ബീഫ് വെന്തോണ്ടുണ്ട്, അതൊരു 4 വിസിലാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഞാൻ മസാല റെഡിയാക്കുകയാണ്. ഇതൊന്ന് ലേശം ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി മസാല ആയത് നല്ല വാടിയിട്ട് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ അതിലേക്ക് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിലേക്ക് പകുതി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയും കൂടുതലിട്ടാല് മട്ടൻക്ക് ഒരു വേറൊരു സ്മെല്ലായിരിക്കും. വെളുത്തുള്ളി എപ്പോഴും കുറച്ച് മുമ്പിൽ തന്നെ നിൽക്കണം. ഇതൊന്ന് ഡ്രൈ ഫ്രൈ ആയി വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി തന്നെ ഇടാനുള്ളത്. ഒരു തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി എപ്പോഴും ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുക. നീളത്തിൽ കട്ട് ചെയ്താൽ നമുക്ക് അതിൻ്റെ തൊലി വേണമെങ്കിൽ നമുക്ക് എടുത്ത് കളയാം. ചെറുതാക്കി മുറിച്ചാൽ നമുക്ക് അതിൻ്റെ ആ തൊലി അതിലതിൽ അവിടെ അവിടെ കിടക്കുന്ന നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നീളത്തിൽ കട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് കുക്കാവും, നമ്മൾ വിചാരിക്കുന്ന ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്താൽ കുക്കാവില്ല എന്ന്. പക്ഷേ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. മറ്റെല്ലാം ആവശ്യമുള്ള ഉപ്പിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മതി. ഈ തക്കാളി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കായിട്ട് ഒന്ന് നല്ല മസാല ആയി വരും. അതുവരേക്ക് നമുക്കിത് മൂടി കൊടുക്കാം. ഇനി നമുക്ക് ഇത് റെഡിയായിട്ടുണ്ടോ നോക്കാം. നല്ല ഇങ്ങനെ കുക്കായി നല്ല ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയെല്ലാം ഇട്ട് കൊടുക്കാം. പകുതി മസാലകളും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. ബാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉള്ളി ഇച്ചിരി ഇച്ചിരി ഇടുന്നുള്ളൂ. എന്താണെന്നാൽ അതിലിട്ടിട്ടുണ്ട്. അതിലിനി ആവശ്യമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറക്കും ചെയ്യാട്ടോ. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല നമ്മൾ അതിലിട്ടിട്ടില്ല. ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മട്ടൻ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് മട്ടനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മട്ടനെ നാല് വിസിൽ തന്നെ കറക്റ്റ് കുക്കായിട്ടുണ്ട് കേട്ടോ. വെള്ളം നോക്കിക്കാൻ ഞാൻ അത്രയല്ല ഒഴിച്ചിട്ട്, അര ഗ്ലാസ് ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ വെച്ചിട്ട് നമുക്ക് ശരിക്കും മിക്സ് ചെയ്യാം. മട്ടനെ തേച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ശരിക്കും നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം മസാല പകുതിയല്ലല്ലോ. ഇപ്പം ഈ ബാക്കിയുള്ള മസാലയും ഇതും എല്ലാം കൂടി നല്ല ഒന്ന് ചേർന്ന് വരട്ടെ. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് ചേർക്കുന്ന ഒരു ഇതെന്താന്ന് വെച്ചാൽ, ഒരു 12 അണ്ടിപ്പരിപ്പ് പൊതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ്. നമുക്കിനി കൂടുതൽ ഇത് ലൂസ് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ മട്ടന് വേവിക്കുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് ഒരു ഗ്ലാസ്സും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഞാൻ കറിയും ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി സറിയും ബോളിലേക്ക് നമുക്ക് മാറ്റാം. കറി നമുക്കൊരു സറിയും ബോളിലേക്ക് മാറ്റാം. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ എൻ്റെതായ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയത്. നല്ല തിക്ക് ഗ്രേവിയുമാണ്. നമുക്ക് ഇനി ഗ്രേവി കൂട്ടണമെങ്കിൽ ആദ്യം തന്നെ ഇറച്ചി വെക്കുമ്പോൾ ഒഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. തണുത്ത വെള്ളം ഒരിക്കലും ഒഴിക്കാൻ പാടില്ല. തണുത്ത വെള്ളം ഒഴിച്ചാൽ കറിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും.
നല്ല ഫ്രഷ് മട്ടൻ ആയിരുന്നു. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം.